ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഷെഫ് പിള്ളയുടെ കരിമീൻ നിർവാനയാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 2 കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചേക്കുന്ന കരിമീനാണ്. ഇനി നമുക്ക് ഈ മീനൊന്ന് അരപ്പുരട്ടി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി, പെപ്പർ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ലെമൺ, ഹാഫ് ലെമണാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇത് അരപ്പുരട്ടി വയ്ക്കാം. ഇനി പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്യുക. അതിലോട്ട് കുറച്ച് ലൈം ജ്യൂസ് കൂടെ സ്ക്യൂസ് ചെയ്ത് ഒഴിക്കുക. ഇനി ഈ മിക്സ് ഫിഷിലോട്ട് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. 2 സൈഡും ഉള്ളിലോട്ടും നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ വയ്ക്കുക. ഇനി പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അരപ്പുരട്ടി വെച്ചിരിക്കുന്ന ഫിഷ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി മറ്റൊരു പാൻ എടുക്കുക. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു വാഴയില വെക്കുക. അതിന് മണ്ടിയിൽ പിന്നെയും കുറച്ച് ഓയിൽ ഒഴിക്കുക. കറിവേപ്പില ഇടുക. പിന്നെ ഷാലോ ഫ്രൈ ചെയ്ത് ഫിഷ് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുക. ഞാനിപ്പോൾ 2 ഫിഷാണ് ഇതിലെടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇടേണ്ടത് കട്ടി തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി അത് അതിൻ്റെ മുകളിലോട്ട് ഫുൾ ചുറ്റി ചൊഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്ത് ഇടുക. ഇനി കീറിയ പച്ചമുളകാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കരിവേപ്പില പിന്നെ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഇടാം നിങ്ങൾക്ക് കറിവേപ്പില. പിന്നെ ലേശം ഉപ്പ് ഇടുക. ഞാൻ അവിടെ കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് നല്ലൊരു തിള വരട്ടെ. അത് കഴിയുമ്പോൾ ചെറുതായിട്ട് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് കുറച്ചുകൂടെ ഞാൻ തേങ്ങാപ്പാൽ ആഡ് ചെയ്യുകയാണ്. നേരത്തെ ചെയ്തപ്പോൾ അതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാണ്. ഇനി പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം ഞാൻ ഒന്നുകൂടെ ഇടുകയാണ്. ഇനി ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഞാൻ മൂടി ഒന്ന് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കരിമീൻ നിർവാന ഇപ്പം റെഡി ആയിരിക്കുകയാണ്. സോ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. താങ്ക് യു ഗൈസ്.